അങ്ങനെ മുണ്ട് വിഷയം വീണ്ടും ബിഗ് ബോസ് ഹൗസിൽ ലാലേട്ടൻ വന്നപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. അഖിൽമാരാർ പറയുന്നുണ്ട്, മുണ്ട് ഞാൻ പൊക്കി കാണിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അതിനെക്കുറിച്ച് എല്ലാവരും ബിഗ് ബോസ് ഹൗസിൽ വലിയ രീതിയിലുള്ള സംസാരം നടത്തുകയും പിറ്റേ ദിവസം അത് കോടതിയിൽ വരെ എത്തിക്കുകയും ചെയ്തു. കോടതി ടാസ്ക് അവസാനിച്ചതിന് ശേഷം, ക്യാപ്റ്റൻസി വന്നതിന് ശേഷം, ഞാൻ സെറീനയെ നോമിനേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ സെറീനയോട് പോയി ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയും ചെയ്യും, അതൊന്നും നീ കാര്യമാക്കണ്ട, സോറി എന്നൊക്കെ ഞാൻ പറയുകയും ചെയ്തു. പക്ഷേ ഇവരാരും ആ പറയുന്ന കാര്യങ്ങളൊന്നും മുഖവിലേക്ക് എടുക്കുന്നില്ല. സെറീനയാകട്ടെ എന്നോട് ഒരു ദിവസം മിണ്ടാതിരിക്കുകയും മുഖം വെറുപ്പിച്ച് നടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു കാര്യം കഴിഞ്ഞ് അതിന് സോറി പറഞ്ഞാൽ അത് അവിടെ തീർന്നു. അതിപ്പോൾ സെറീന ആയിക്കൊള്ളട്ടെ, ശോഭ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ അതൊക്കെ ആ വിഷയം അങ്ങനെ എടുത്താൽ മതി, അതിനെക്കുറിച്ച് പിന്നെയൊന്നും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. എന്താണെങ്കിലും ഈ ഗെയിം ഷോ നമുക്ക് മുന്നോട്ട് തന്നെ കൊണ്ടുപോകണം. എന്നെ പലരും കാണുമ്പോൾ ആ കുട്ടി നല്ലതല്ല, ആ കുട്ടി ഭയങ്കര ദേഷ്യക്കാരിയാണ് എന്നൊക്കെ എന്നോട് പലരും പറയുന്നുമുണ്ട്. നിങ്ങളെന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനൊക്കെ കേൾക്കേണ്ടി വരുന്ന ഞാനാണെന്ന് ലാലേട്ടൻ പറയുന്നുമുണ്ട്. ഇതൊരു ഗെയിം ഷോയാണ്, അതൊക്കെ അതിൻ്റെ രീതിയിൽ മാത്രം എടുത്താൽ മതി. സോറി പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഷയം അവിടെ അവസാനിച്ചുവെന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. നിങ്ങൾ സെറീനയും ശോഭയും കരുതിയത് അഖിൽമാരാറിനെ ലാലേട്ടൻ നിർത്തിപ്പൊരിക്കുമെന്നാണ്. പക്ഷെ ശരിക്കും സംഭവിച്ചത് ശോഭയ്ക്കും സെറീനയ്ക്കുമാണ്. എന്താണെങ്കിലും താൻ കുഴിച്ച കുഴിയിൽ അവർ തന്നെയാണ് ഇപ്പോൾ വീണിരിക്കുന്നത്. നമുക്ക് എന്താണെങ്കിലും കാത്തിരിക്കാം. അനു ഇന്ന് ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുകയും ചെയ്യുന്നുണ്ട്.